വിദ്വേഷ പ്രസംഗ കേസിൽ പി സി ജോർജിന് വീണ്ടും നോട്ടീസ്. തിങ്കളാഴ്ച രാവിലെ 11 മണിക്ക് തിരുവനന്തപുരത്ത് ഹാജരാകണമെന്ന് ആവശ്യപ്പെട്ടാണ് നോട്ടീസ് പോലീസ് നൽകിയിരിക്കുന്നത്. സുജു ടി ബാബു ചേരുകയാണ് വിവരങ്ങളുമായി. സുജു, ഈ പുതിയ നോട്ടീസിൽ എന്താണ് പറയുന്നത്? കഴിഞ്ഞ ഞായറാഴ്ച ഹാജരാകാൻ പറഞ്ഞിട്ട് പി സി ഹാജരായിരുന്നില്ല. പുതിയ നോട്ടീസിലെ കണ്ടന്റ് എന്താണ്? ഹൈക്കോടതി ജാമ്യം അനുവദിച്ച ശേഷം പി സി ജോർജ് ലഭിക്കുന്ന 3-ാമത്തെ നോട്ടീസാണ്. തിരുവനന്തപുരം പോലീസ് സ്റ്റേഷനിൽ ഹാജരാകണമെന്നുകൊണ്ട് ഇത് അസിസ്റ്റന്റ് കമ്മീഷണർ നൽകിയ ഒരു നോട്ടീസാണ്. മുമ്പ് ഈ സുരരാജ് സൂചിപ്പിച്ച പോലെ തൃക്കാക്കര തിരഞ്ഞെടുപ്പിന്റെ കലാശക്കൊട്ട് ദിവസമാണ് അദ്ദേഹം ശ്രമിക്കൻ തൃക്കാക്കര തിരഞ്ഞെടുപ്പിന്റെ അവസാന നാളുകളിൽ അദ്ദേഹം തിരുവനന്തപുരത്ത് ഹാജരാകണമെന്ന് പറഞ്ഞിട്ട് പോലീസ് ആവശ്യപ്പെടുകയായിരുന്നു. എന്നാൽ അന്ന് ഹാജരാകാൻ ആദ്യം നോട്ടീസ് നൽകുന്നു. അതിന് അന്ന് ആരോഗ്യകരമായ കാരണങ്ങൾ കൊണ്ട് ഹാജരാകാൻ സാധിക്കില്ലെന്ന് പി സി ജോർജ് മറുപടി നോട്ടീസ് നൽകുന്നു. പിന്നെ പോലീസ് വീണ്ടും നോട്ടീസ് നൽകി ഹാജരായാൽ മതിയാവൂ അല്ലെങ്കിൽ ഹൈക്കോടതി നൽകിയ ജാമ്യ ഉപാധികളുടെ ലംഘനമാണെന്ന് ചൂണ്ടിക്കാട്ടിയാണ് പോലീസ് നോട്ടീസ് നൽകിയത്. എന്നാൽ അത് തൃക്കാക്കര തിരഞ്ഞെടുപ്പാണെന്ന് തനിക്ക് തിരഞ്ഞെടുപ്പ് വേളയിൽ പോയേ മതിയാവൂ എന്ന് പറഞ്ഞുകൊണ്ട് പി സി ജോർജ് മറ്റൊരു നോട്ടീസ് നൽകിയിരുന്നു. അതിനുശേഷം വീണ്ടും പി സി ജോർജ് പോലീസ് നോട്ടീസ് നൽകി എന്നാണോ തിരുവനന്തപുരം അസിസ്റ്റന്റ് കമ്മീഷണർ ആവശ്യപ്പെടുന്ന ദിവസം ഹാജരാകാമെന്ന് സമ്മതം അറിയിച്ചു നോട്ടീസ് നൽകിയിരുന്നു. ഇപ്പോൾ പോലീസ് ഇതിന്റെ ആ നടപടികളുടെ ഭാഗമായിട്ടാണ് ഇപ്പോൾ 3-ാമത്തെ നോട്ടീസ് പി സി ജോർജ് നൽകുന്നത്. ആ 3-ാമത്തെ നോട്ടീസാണ് ഇപ്പോൾ ലഭിച്ചിരിക്കുന്നത്. ഇതിൽ പി സി ജോർജ് ഹാജരാകുമെന്നാണ് നേരത്തെ അറിയിച്ചിരുന്നത്. എന്നാൽ ഇന്നലെ പോലീസിന്റെ ഒരു നോട്ടീസ് ലഭിച്ച ശേഷം പി സി ജോർജിന്റെ ഭാഗത്ത് ഒരു പ്രതികരണം ഉണ്ടാകേണ്ടിയിരിക്കുന്നു. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം ഈ നോട്ടീസിൽ പറയുന്നത് ഈ തിങ്കളാഴ്ച രാവിലെ 11 മണിക്ക് തിരുവനന്തപുരത്ത് ഹാജരാകണമെന്നാണ്. എന്തായാലും പി സി ജോർജ് നേരത്തെ അറിയിച്ചത് പ്രകാരമാണെങ്കിൽ 11 മണിക്ക് പി സി ജോർജ് ഹാജരാകും. ഇനി മറ്റേതെങ്കിലും തരത്തിലുള്ള എതിർപ്പുണ്ടെങ്കിൽ അദ്ദേഹം ഇതുവരെയും പോലീസിന് മറുപടി നോട്ടീസ് നൽകിയിട്ടില്ല. യെസ്, ഓക്കെ. സുജു ടി ബാബു ആണ് കോട്ടയത്ത് നിന്ന് വിശദാംശങ്ങൾ പങ്കുവച്ചത്.